ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ ലക്ഷ്മി. ഇന്ന് വന്നിരിക്കുന്നത് ഒരു നാടൻ രീതിയിലുള്ളൊരു എഗ് റോസ്റ്റാണ്, അഥവാ മുട്ടക്കറി. മുട്ടക്കറി എന്ന് വെച്ചാൽ ഒത്തിരി ചാറോട് കൂടിയല്ല, കുറച്ച് ഡ്രൈ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിലയും. അതിനുശേഷം കുറച്ച് എണ്ണ ഒഴിച്ച് ഒരു പാനിൽ, ഒരു നോൺ സ്റ്റിക്ക് ആണെങ്കിൽ അത്രയും നല്ലതായിരിക്കും, ഒരു പാൻ ചൂടാക്കുക. അതിലേക്ക് ഒരു ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് പിന്നെ ഒരു ഇച്ചിരി ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് നമ്മുടെ ഈ മുട്ടയൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ മുട്ടയൊന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കറി ഉണ്ടാക്കുമ്പോൾ മുട്ട പൊടിഞ്ഞു പോവുകയോ പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്യത്തില്ല. പിന്നെ അതുമാത്രമല്ല, നമ്മുടെ മുട്ടയുടെ ചുറ്റിനും നല്ല റോസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അത് കഴിക്കാനും നല്ല രുചിയായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒരു 2 മിനിറ്റ് ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുവാണ്. അതിനുശേഷം നമുക്ക് കറി ഉണ്ടാക്കാം. ഇതാ ഇപ്പോൾ ഇവിടെ റോസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റാം. അതേ പാത്രത്തിൽ തന്നെ നമുക്കിനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ട് ആദ്യമേ കുറച്ച് കടുക്, പിന്നെ കുറച്ച് ജീരകം, ഇത് രണ്ടും കൂടി ഇട്ട് ഒന്ന് പൊട്ടി വരട്ടെ. ആ സമയത്ത് നമുക്കതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ടൊന്ന് നല്ലതുപോലെ നമ്മൾ വഴറ്റിയെടുക്കണം. സവാള നല്ല ബ്രൗൺ നിറമാകുന്നിടം വരെ വഴറ്റിയെടുക്കുക. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും. അപ്പോൾ നമുക്ക് സവാള നല്ലപോലെ ആദ്യമേ വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാള പകുതി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ചതച്ചല്ല ഇട്ടിരിക്കുന്നത്, ചെറുതായിട്ട് അരിഞ്ഞിട്ടിരിക്കുവാണ്. അതും കൂടി ഇട്ടതിന് ശേഷം നമുക്കിനി നല്ലതുപോലെ ഇതെല്ലാം കൂടി നല്ലപോലെ നല്ല ബ്രൗൺ നിറമാകുന്നിടം വരെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇവിടെ നല്ല ബ്രൗൺ നിറമായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അത്രേ ഉള്ളൂ. ഇനി അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യമേ തന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മതി. പിന്നെ ഇതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, 2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കാശ്മീരി മുളക് പൊടി ചേർക്കുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എരിവിന് വേണമെങ്കിൽ കുറച്ച് അല്ലാത്ത മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഗരം മസാല ഇല്ലയെന്നുണ്ടെങ്കിൽ ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു തക്കാളിയും ഒരു 3 പച്ചമുളകും കൂടി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്ന് നല്ലതുപോലെ വഴറ്റുക. ഇനി നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരണം. അപ്പോൾ നമുക്കിനി ഇത് അടച്ച് വെച്ച് നല്ലതുപോലെ ഉടഞ്ഞു വരുന്ന ആ ഒരു പരുവം വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഒരു ഇച്ചിരി വെള്ളം തളിച്ച് കൊടുക്കാം. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. തീ കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ച് വേവിച്ചാൽ തന്നെ നമ്മുടെ തക്കാളിയൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിനി ഇത് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ ഇവിടെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അടച്ച് വെച്ച് നമ്മുടെ തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് നല്ലപോലെ ഉടഞ്ഞ് വരുന്നുണ്ട്. ഇങ്ങനെ ഇത്രയും വെന്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് ചെറിയൊരു ലൂസായിട്ട് വേണം എടുക്കാൻ. അപ്പോൾ എന്നാലേ നമ്മളത് വറ്റി വരുമ്പോൾ നല്ല റോസ്റ്റായിട്ട് ഇരിക്കത്തുള്ളൂ. അപ്പോൾ ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിനി നമുക്കൊന്ന് നല്ലപോലെ തിളച്ച് വരണം. ഇനി ഇതിലേക്ക് എരിവിന് വേണ്ടി കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. പച്ചമുളകും അധികം എരിവില്ലാത്തത് കൊണ്ട് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയും കൂടി ഇട്ട് ഒരു 2 മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ മുട്ടയൊന്ന് ചെയ്ത് നോക്കിയാൽ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. മുട്ട പൊടിഞ്ഞു പോകത്തില്ല, പക്ഷേ മുട്ടയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെനിക്ക് ഫീഡ്ബാക്ക് ഇടുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ താങ്ക്സ് ഫോർ വാച്ചിങ്. താങ്ക് യു.